എല്ലാവർക്കും കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്നേഹം, വന്ദനം, കൃതജ്ഞത അറിയിക്കുന്നു. എല്ലാറ്റിനുപരി വാഴ്ത്തപ്പെട്ട കർത്താവ് വാഗ്ദത്ത പ്രകാരം നമ്മുടെ നടുവിൽ ഉലാവുന്നുണ്ട്. അവൻ്റെ തിരുസാന്നിധ്യത്തിനായി നമുക്കവനെ സ്തോത്രം ചെയ്യാം. പ്രൈസ് ഗോഡ്. ഈ കോൺഫറൻസിൻ്റെ കൺവെൻഷൻ്റെ തീം ഒരു പ്രാവശ്യം കൂടെ, ദിനവൃത്താന്തങ്ങളുടെ 2 7 14 വാക്യം ദയവായി വായിക്കാം. എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. കഴിഞ്ഞ രാത്രി മുതൽ അനുഗ്രഹീതരായ ദൈവദാസന്മാരിലൂടെ വിലപ്പെട്ട ദൂതുകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. സർവശക്തനായ ദൈവം സലോമോനോട് പറയുന്ന വാക്കുകളാണ്. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ദൈവത്തോളം ശക്തിയുണ്ട് എന്ന് നാം അറിയേണ്ടതാണ്. എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം, ഹേ, ഉലകത്തിലുള്ള സമസ്ത ലോകത്തിലുള്ള സകലരും ദൈവജനമല്ലേ? അല്ല. പിന്നെ ആരാ ദൈവജനം? ഉൽപ്പത്തി പുസ്തകം 1-11 ഒരു ജാതി, ഒരു ഗോത്രം, ഒരു ഭാഷ, ഒരു വംശം, ഒരു കുലം, ഒരു കുടുംബം, ഒരു ഗ്രഹം. പക്ഷേ ഉൽപ്പത്തി 12 ഒരുവൻ വിളിക്കുന്നു, കമോ, നിന്റെ സ്വദേശത്തെയും ചാച്ചക്കാരെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാലിക്കും, ദേശത്തേക്ക് പുറപ്പെട്ടു പോകാം, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാകും. ഉൽപ്പത്തി 12 അപ്പോസ്തോല പ്രവർത്തികൾ 1 ഇതാ ഒരു പുതിയ ജാതി വരുന്നു, ഇസ്രയേൽ, യഹൂദ ജനം. അവരെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നു. എന്തിനാണ് ദൈവം അവരെ തിരഞ്ഞെടുത്തത്? ആദാമ്യ വർഗമാകുന്ന മാനവ മഹാസാഗരം പാപം കൊണ്ട് മലീമസമായപ്പോൾ ഇസ്രയേൽ എന്നൊരു ചെറിയ തോടിനെ ദൈവം വേർതിരിക്കാൻ 4 കാരണമുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കൂ. ലോകരക്ഷിതാവായ വാഗ്ദത്ത മശിഹയെ കാലത്തെയുമെങ്കിൽ ലോകത്തിൽ കൊണ്ടുവരണം. നമ്പർ 1, വിശുദ്ധ വേദപുസ്തകം എഴുതി സൂക്ഷിക്കണം. നമ്പർ 2, വിഗ്രഹാരാധകർ ലോകത്തിൽ സത്യാരാധന നിലനിർത്തണം. നമ്പർ 3, ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ലോകത്തിൽ സാക്ഷിക്കണം. ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് ദൈവജനം. മറ്റൊരു ഇടത്ത് എഴുതിയിരിക്കുന്നു, അങ്ങനെ യാതൊരു ജാതിക്കും അവൻ ചെയ്തിട്ടില്ല. വേറൊരിടത്ത് എഴുതിയിരിക്കുന്നു, ദൈവമായ കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും ദൈവം ഇത്ര അടുത്തിരിക്കുന്ന ശ്രേഷ്ഠജാതി ഏതുള്ളൂ? വേറൊരിടത്ത് എഴുതിയിരിക്കുന്നു, ഇതാ തനിച്ചു വാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. ആ അഭിമാനം ഇസ്രായേലിനുണ്ട്. ഓ, ദൈവരാജ്യം ഞങ്ങളുടേത്, സ്വർഗരാജ്യം ഞങ്ങളുടേത്, മഷികാജനം ഞങ്ങളുടേത്, വാഗ്ദത്തങ്ങൾ ഞങ്ങളുടേത്, വേദപുസ്തകം ഞങ്ങളുടേത്. പിന്നെ നമ്മളെയൊക്കെ എന്തിനാ ഉണ്ടാക്കിയത്? നരകത്തിൽ തീ കത്താൻ വിറക് വേണ്ടേ? അതിനുണ്ടാക്കി വെച്ചു. മറ്റേയാൾ വിചാരിച്ചു, ഓ, അവരാരാ? ആട്ടിൻകുട്ടി. നമ്മളാരാ? നായിക്കുട്ടികൾ. സ്നേഹിതരെ, അനാദ്യനായ ദൈവത്തിൻ്റെ തിരുഹൃദയത്തിൽ അനാദികാലം മുതൽ മറ്റൊരു മർമ്മം മറിഞ്ഞിരുന്നു. എന്ത് ജാതികളായ നാം സുവിശേഷത്താൽ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളായി തീരും. അദൃശ്യ ലോകത്തിലെ മഹത്വജീവികളായ മാലാഖമാരോട് പറയാത്ത രഹസ്യം, സൃഷ്ടിയുടെ മണിമകുടമായ ആദമനോട് പറയാത്ത രഹസ്യം, 300 കൂടെ നടന്ന ഹനോക്കരോട് പറയാത്ത രഹസ്യം, സ്നേഹിതനായ അബ്രഹാമിനോട് പറയാത്ത രഹസ്യം, നീണ്ട പ്രവാചകൻ യെശയ്യാവിനോട് പറയാത്ത രഹസ്യമാണ് ഇന്ന് രാത്രി നമ്മൾ അനുഭവിക്കുന്ന ദൈവകൃപ. ഇന്ന് ദൈവനാമം വിളിക്കപ്പെട്ട ദൈവജനം ദൈവസഭയാണെങ്കിൽ അതിൽ അംഗങ്ങളായി തീരാൻ ഭാഗ്യം ലഭിച്ചവർ മാത്രം. ഹോവേ, സ്തുതിക്കട്ടെ. എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം, അവർക്ക് ദൈവം കൊടുത്ത പ്രബോധനമാണ് തങ്ങളെ തന്നെ താഴ്ത്തു. ഹമ്പിൾ. മീഖായുടെ പ്രവചനം തുറക്കൂ, 6:8. ദൈവത്തിന്റെ ഡിമാൻഡ് വൈജനത്തിൽ നിന്ന് വായിച്ച്. മനുഷ്യ, നല്ലത് എന്തെന്ന് അവൻ നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. നല്ലത് എന്താണെന്ന് നിനക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അടുത്തത്, ന്യായം പ്രവർത്തിപ്പാൻ. ന്യായം പ്രവർത്തിക്കണം. ദയാതൽപരനായിരിക്കാനും നിന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ താഴ്മയോടെ നടപ്പാനും അല്ലാതെ, താഴ്മയോടെ നടപ്പാനും അല്ലാതെ എന്താകുന്നു യഹോവ നിന്നോട് ചോദിച്ചു? വേറൊന്നും നമ്മുടെ ദൈവത്തിന് ആഗ്രഹമില്ല, തൻ്റെ ജനം താഴ്മയോടെ നടക്കണം. പ്രൈസ് ദി ലോർഡ്. ദയ കാണിക്കൂ, ന്യായം പ്രവർത്തിക്കൂ, ദൈവസ്ഥലം താഴ്മയോടെ നടക്കണം. ദൈവമായ ഹോവ നിഗളികളോട് എതിർത്തു നിൽക്കുന്നു, താഴ്മയുള്ളവർക്ക് കൃപ ചെയ്യുന്നു. അദൃശ്യ ലോകത്തിലെ മഹത്വജീവികളായ മാലാഖമാർ ഇമ്പഗാനങ്ങൾ ആലപിച്ച് ദൈവത്തെ സ്തുതിക്കുന്നു. സപ്തവർണ്ണ പ്രഭയോടും സപ്തസ്വരത്തോടും ഇമ്പഗാനങ്ങൾ ആലപിച്ച ലൂസിഫർ, പോർക്കെ താര, ആ പ്രഭാത നക്ഷത്രം. മാത്രമോ, ദൈവസന്നിധിയെ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബ് അവൻ്റെ അന്തർഭാഗം സാഹസം കൊണ്ട് നിറഞ്ഞു, നിഗളം ഉത്ഭവിച്ചു. ഓ, ഞാൻ അത്യുന്നതിനോട് സമനാകും, മേഘോടുകൾക്ക് മീതെ കയറും.
അങ്ങനെ അന്തരംഗ സാഹസം കൊണ്ട് നിറഞ്ഞപ്പോൾ ആ ലൂസിഫറിനെ പാതാളത്തോളം താഴ്ത്തിയ ദൈവമാ നമ്മുടെ ദൈവം. നമുക്ക് ഒരു പേരുണ്ടാക്കാം എന്ന് പറഞ്ഞ ഐകമത്യത്തോടെ പ്രവർത്തിച്ച ബാബേൽ പണിക്കാരെ ചിന്തി ചിതറിച്ച് അഡ്രസ്സുമാക്കിയ ദൈവമാണ് നമ്മുടെ ദൈവം. ഇതൊക്കെയും ഞാൻ എന്റെ ധനമഹാത്മ്യത്തിൽ പണിത മഹതിയ ബാബിലോണല്ലയോ എന്ന് ആക്രോശിച്ച നെബുക്കനേസനെ പുല്ലതിൽ നിന്ന് കാളയാക്കി മാറ്റിയ ദൈവമാണ് നമ്മുടെ ദൈവം. യഹോവയ്ക്ക് മഹത്വം കൊടുക്കാത്ത ഹേരോദാവിനെ കൃമിക്കരയാക്കി പ്രാണനെ വിടുവിക്കുവാൻ ഇടയാക്കിയ ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ഇന്ന് രാത്രി സ്വയം താഴ്ത്താൻ നീ തയ്യാറാകുമോ? ദൈവകൃപയുടെ മാരി നിന്നെ മേൽച്ചു വരും. കമ്പനികളിൽ, ഓഫീസുകളിൽ, ഫാക്ടറികളിൽ, ഉദ്യോഗ മണ്ഡലങ്ങളിൽ അഡ്മിഷൻ പ്രമോഷൻ കൊടുക്കുന്നത് എങ്ങനെയാണ്? ക്വാളിഫിക്കേഷൻ അടിസ്ഥാനത്തിലല്ലേ? എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, കോണ്ടാക്ട് സർട്ടിഫിക്കറ്റ്, ക്വാളിഫിക്കേഷൻ, യോഗ്യത നോക്കി പ്രൊമോഷൻ കൊടുക്കും. പക്ഷെ ഒറ്റ കമ്പനിയെ ലോകത്തിലുള്ളൂ ഡിസ്ക്വാളിഫിക്കേഷൻ അഥവാ അൺവർത്തിനെസ്, അയോഗ്യത കൊണ്ടുവന്നാൽ പരിഗണിക്കുന്ന ഒറ്റ കമ്പനിയാണ് ഇന്ന് രാത്രി നീ വന്നുചേർന്നിരിക്കുന്ന യേശുവിൻ്റെ പാദപീഠം. ഓ യോഹന്നാൻ സ്നാപകൻ പറയുന്നു, എന്നിലും ബലമേറിയവൻ എൻ്റെ പിന്നാലെ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല. സ്ത്രീകൾ നിജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. ശതാധിപൻ പറയും, കർത്താവേ എൻ്റെ പുരക്കേത്ത് വരാൻ ഞാൻ യോഗ്യനല്ല. തൽക്ഷണം തന്നെ ബാല്യക്കാരൻ സൗഖ്യം കൊടുത്തല്ലേ? മുടിയൻ പുത്രൻ പറയുന്നു, അപ്പ സ്വർഗത്തോടും നിന്നോടും ഞാൻ പാപം ചെയ്തു, ഇനി നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. കാലെ ചെരുപ്പ്, കയ്യെ മോതിരം, മുഖത്ത് ചുമ്മനം, മേൽത്തരമായി അങ്കി കൊണ്ട് ഒരപ്പൻ ഇന്ന് പകലും ഇവിടെ ഇന്ന് രാത്രിയിലും വന്നിട്ടുണ്ട്. പ്രൈസ് ദ ലോർഡ്. പൗലോസ് പറയുന്നു, ഞാൻ ദൈവസഭയെ ഉപദ്രവിച്ചവനാണ്, അപ്പോസ്തോലൻ എന്ന പേരിന് യോഗ്യനല്ല. ആദിശ്രേഷ്ഠ അപ്പോസ്തോലനായമ തീർന്നെങ്കിൽ എൻ്റെ സഹോദര സഹോദരി സ്വയം താഴ്ത്താൻ മനസ്സുണ്ടോ? നിന്നെ ഉയർത്താൻ ദൈവമുണ്ട്. വിശ്വാസികളുടെ പിതാവായ അബ്രഹാം ദൈവസ്ഥാനത്ത് താഴ്ത്തി എങ്ങനെ? പൊടിയും വെണ്ണീറുമായ ഞാൻ, പൊടിയും വെണ്ണീറുമായ ഞാൻ. ഇസ്രയേലിൻ്റെ പേടി സ്വപ്നമായി വെല്ലുവിളി നടത്തിയ മല്ലനായ ഗോല്യാത്തിനെ കയ്യിൽ കരവും കവണയും കല്ലും കൊണ്ട് വീഴ്ത്തി ആ ഇസ്രയേലിൽ വിജയത്തിൻ്റെ കൊടി പാറിപ്പറപ്പിച്ച ദാവീദിൻ്റെ വാക്ക് കേൾക്കണോ നിങ്ങൾക്ക്? ഒന്ന് ശമൂവേൽ 24:14 ഒരു ചെള്ള് അങ്ങനെ താഴ്ത്തുവാൻ മനസ്സുള്ള എത്ര പേർക്ക് ഇന്ന് രാത്രി ഇവിടെ കയ്യുറത്താൻ പറയും? അങ്ങനെ താഴ്ത്തിയിട്ട് 10-70 സങ്കീർത്തനം എഴുതി. ഏത് സങ്കീർത്തനത്തിലാണ് എഴുതിയിരിക്കുന്നത്? മല്ലനെ കൊന്ന ദാവീദിനെ വാഴ്ത്തുവീൻ, അവൻ്റെ വിരുദ് എന്തേക്കുമുള്ളത്. എത്ര സങ്കീർത്തനം മക്കളെ? അവിടെ ഇല്ല. നമ്മളാരെങ്കിലും അങ്ങനെ ഒന്ന് ചെയ്തെങ്കിൽ ലോകത്തെ അറിയിക്കാൻ 100 സങ്കീർത്തനം ഉണ്ടാക്കിയില്ല. എന്നാൽ 70 സങ്കീർത്തനത്തിൽ ഒറ്റയിടത്തും മല്ലനെ കൊന്ന കാര്യം എഴുതാഞ്ഞത് എന്താണെന്നറിയാമോ? ഇസ്രയേലിൽ ഒരു ദാവീദുണ്ടെന്നല്ല, ഇസ്രയേൽ ഒരു ദൈവമുണ്ട് എന്ന് ലോകമറിയട്ടെ. 10,000 രൂപയുടെ ഗിഫ്റ്റ് കൊടുത്ത് 100,000 രൂപയുടെ പരസ്യം കൊടുക്കുന്ന കാലമല്ലാതെ 10,000 രൂപയുടെ ഗിഫ്റ്റ്, പക്ഷെ 100,000 രൂപയുടെ വീഡിയോ ക്യാമറ, അതൊക്കെ ഒന്ന് ഓർക്കണമേ. ഇവിടെ അല്ല പ്രതിഫലം. സ്വർഗത്തിലെ പ്രതിഫലത്തിന് പ്രതീക്ഷിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യും. ഈ ചത്തനായി അവനെ പരിഹസിക്കാനായി 2 Samuel 16 ഒരാൾ വന്നു. ഷിമെയി, നീതാ പോ പോ രക്തപാപക എന്നൊക്കെ വിളിക്കുമ്പോൾ അവനെ ദാവീദിന് ശേഷം പറഞ്ഞു, ഈ ചത്തനായെ വെട്ടട്ടെ. നോ നോ നോ, കാരണം ഞാനും ഒരു ചത്തനായ. പ്രൈസ് ദി ലോർഡ്. അവനെ വെട്ടരുത്, ദാവീദിനെ ശപിക്ക എന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നു. അഭിഷിക്ത ചള്ളവാരി എറിയുമ്പോൾ, കല്ലുവാരി എറിയുമ്പോൾ വിമർശനങ്ങളുടെ നൂലാമാലകളിൽ ധൈര്യത്തോടെ പറ, ഞാൻ ഒരു ചത്തനായാണ്, എന്നെ ശപിക്കാൻ എൻ്റെ ദൈവം കൽപ്പിച്ചു. അവൻ ശപിക്കുന്നതുകൊണ്ട് ഞാൻ നിൽക്കുന്നത്. നേഴ്സാണ് സൂചി വെക്കുന്നത്, പക്ഷെ അവളുടേതല്ല മെഡിസിൻ. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തത് നേഴ്സ് കൊടുക്കുന്നേ ഉള്ളൂ. പിശാചിൻ്റെ ദൂതൻ കുത്തുന്നത് അവൻ്റെ വകയല്ല, സ്വർഗത്തിലെ അപ്പച്ചൻ ക്രമീകരിച്ചതാ. ഡെഡ് ഡോഗ്. പ്രൈസ് ദി ലോർഡ്. ചത്തനായെന്ന് വിളിക്കപ്പെടാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ആർക്കും ആഗ്രഹമില്ല. വെസ്റ്റേൺ കൾച്ചർ ബാക്ക്ഗ്രൗണ്ടിൽ ഈ നായ്ക്കൾക്ക് ഭയങ്കര വിലയാകട്ടോ. അത് ചത്ത് കഴിഞ്ഞാൽ പോലും പൂ കൊണ്ടുവെക്കും, കല്ലറ, എന്തൊരു സ്മരണയാ. പക്ഷെ പാശ്ചാത്യ സംസ്കാര പശ്ചാത്തലത്തല്ല ബൈബിൾ.
കൊളംബസ് അമേരിക്ക കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അവരോട് എഴുതിയത്. പൗരസ്ത്യ സംസ്കാര പശ്ചാത്തലത്തിൽ നായയുടെ വില നമുക്കറിയാമല്ലേ. പണ്ടൊരിക്കൽ ഏലിഷായുടെ അടുക്കൽ ഹസായേൽ വന്നു പ്രവചനം കേൾക്കാൻ. ഭാര്യം പറഞ്ഞ ശേഷം ഹസായേലിനെ തുറിച്ചു നോക്കി. ചരിത്രം 2 രാജാക്കന്മാർ 8:13 വീട്ടിൽ ചെന്ന് വൈര്, ഓ നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇസ്രയേലിന് വഷളത്വം പ്രവർത്തിക്കാൻ പോകുന്നു, ഗർഭിണികളെ പിളർക്കാൻ പോകുന്നു, യൗവനക്കാരെ വാൾ കൊണ്ട് പിളർക്കാൻ പോകുന്നു. പറയുമ്പോൾ എമ്മ പറയാ, ഈ മഹാകാര്യം ചെയ്യാൻ ഞാനൊരു നായാണോ? അമ്മയുടെ ഏറ്റവും ഡൗൺ ട്രോണാണ് നായ്. ഇനിയും മല്ലനായ ഗോല്യാത്തിൻ്റെ അടുക്കൽ ദാവീദ് കല്ല് കവണയുമായി വരുമ്പോൾ, ഒരു നായാണോ ഞാൻ കല്ലും കവണയുമായി എൻ്റെ അടുക്കൽ വരാൻ? രണ്ട് വാക്യം പോരെ, ഏറ്റവും താണ ഒരു ജീവിയാണ് നായെങ്കിൽ ദൈവ പൈതലെ വെറും നായല്ല, നീ ഒരു ചത്ത നായാണ്. പ്രൈസ്. അതുപോലെ താഴ്ത്താൻ മനസ്സുള്ളവർക്കാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഡോക്ടർ ഓഫ് ഡിവിനിറ്റി ഡിഡി, ഇല്ലെങ്കിലും മക്കളെ ഡെഡ് ഡോഗിന്റെ ഇടി ഉണ്ടല്ലോ, അതിലൊക്കെ സന്തോഷിക്കണം. അവന്റെ ഡെഡ് ഡോ. അതുകൊണ്ട് ഒരു കല്യാണത്തിന് ചെന്നാൽ സങ്കീർത്തനം വായിപ്പിച്ചില്ലെങ്കിലും വാക്യം വായിപ്പിച്ചില്ലെങ്കിലും ഒരാശംസ പറഞ്ഞില്ലെങ്കിലും മക്കളെ വിഷമിക്കേണ്ട, ചത്ത നായിക്ക് ഇതൊന്നും ആവശ്യമില്ല. ദൈവത്തിന് സ്തോത്രം. ഒരു ശവസംസ്കാരത്തിന് ഒരാശംസ അല്ല ഒരു കണ്ടോളൻസ് പറഞ്ഞില്ലെങ്കിലും ഒരു വാക്യം വായിപ്പിച്ചില്ലെങ്കിലും നിനക്ക് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാകല്ലേ, പൾസ് നോർമൽ ആയിരിക്കണം, ഹാർട്ട് ബീറ്റ് നോർമൽ ആയിരിക്കണം, മൂക്കി ശ്വാസം വേണം, മോർച്ചറി പോകല്ലേ. പ്രൈസ് ദ ലോർഡ്. ഏത് കല്യാണത്തിന് ചെന്നാലും മണവാളനാകണം, ഏത് സംസ്കാരത്തിന് ചെന്നാലും ശവമാകണം. ഈ ചിന്തയൊക്കെ ഒന്ന് വിട്ടിട്ട് ആ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പഠിക്കുന്നതാണ് നമുക്ക് നല്ലതും. പറയുമ്പോൾ സ്തോത്രം ചെയ്യാൻ നിനക്ക് മനസ്സുണ്ടോ? നിനക്ക് അങ്ങനെ അഹങ്കരിക്കേണ്ട കാര്യമുണ്ടോ പ്രിയപ്പെട്ടവരെ? കസേര മുമ്പിൽ വന്നില്ലെങ്കിൽ എന്തിനു വേദനിക്കണം? അത് അർഹിക്കുന്നവർക്ക് കൊടുക്കട്ടെ. ഒരു ലൈൻ പുറകിലായാൽ ഓ, അത് വീഡിയോയുടെ മുമ്പിലല്ലെങ്കിൽ ഓ, ആകാശം വെടിഞ്ഞു വീഴത്തുള്ള മക്കളെ, ഇവിടെ അല്ല വലത് തലയ്ക്കുമേ ഒരു നിത്യത കാണൂ. ദാനിയേൽ 12 വഹിക്കുന്നു, ബുദ്ധിമാന്മാർ ആകാശമണ്ഡലത്തിലെ പ്രഭ പോലെയും പലരെയും നീതിയിലേക്ക് തിരിക്കുന്നവർ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുമെന്ന് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം. ഇവിടുത്തെ കസേരകൾ എന്നും നിൽക്കുന്നില്ലെന്നേ. ഇതാ ആകാശമണ്ഡലത്തിലെ പ്രഭയല്ല ഇപ്പോൾ മനുഷ്യൻ ഉണ്ടാക്കിയത്. തോന്നുമ്പോൾ ഓൺ ചെയ്യാം, തോന്നുമ്പോൾ ഓഫ് ചെയ്യാം, പക്ഷേ ആകാശമണ്ഡലത്തിലെ പ്രഭ ഓൺ ചെയ്തവന് മാത്രമേ ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നീ ആത്മാക്കളെ നേടുന്നെങ്കിൽ സ്വർഗത്തിൽ നിനക്ക് ചെല്ലുമ്പോൾ വലിയ പ്രതിഫലമുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം. നിത്യത തലയ്ക്കുമീതെ കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഒരു കനാന്യ സ്ത്രീ ആവശ്യം സാധിച്ചു കിട്ടാൻ യേശുവിന്റെ അടുക്കൽ വന്ന താഴ്മയോട് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഹ്യൂമിലിറ്റി ബ്രിങ്സ് ബ്ലെസിംഗ്. Matthew 15:27-28. Matthew 15:27-28 ഒന്ന് വായിച്ചേ. അതിനു അവൾ, അതെ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. പറഞ്ഞു ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. കനാന്യ സ്ത്രീയ, പുറജാതിക്കാരിയ, മുമ്പോട്ട് എന്റെ മകൾക്ക് ഭൂതോപദ്രവം അതി കഠിനമായിരിക്കുന്നു, കർത്താവേ സൗഖ്യം കരുണ കാണിക്കണേ. യേശു ഒരു ഉത്തരം പറയുന്നില്ലെന്നേ. അവരേ വന്നു ശിഷ്യന്മാർ പറഞ്ഞു, ഇവിടെ എങ്ങ് പറഞ്ഞയക്കൂ. അപ്പോൾ യേശു പറയുന്നു, ഇസ്രയേൽ ഗ്രഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കൽ ഞാൻ വന്നിട്ടുള്ളൂ. ആട്ടിൻകൂട്ടം ആര്? ഇസ്രയേൽ. അതിന്റെ അൺഓതറൈസ്ഡ് എൻട്രി ഓഫ് വൺ ഡോഗ് ഇൻ ടു ദ ക്യാമ്പസ് ഓഫ് ദ ഷീപ്പ്. ആട്ടിൻകൂട്ടത്തിന്റെ നടുവിൽ അനധികൃതമായ ഒരു പട്ടിക്കുട്ടി വരുന്നു. നായ്ക്കുട്ടിക്കുള്ളതല്ല എന്നാ അങ്ങ് തിരിച്ചു പോകാം എന്നവൾ വിചാരിച്ചില്ല. അവളുടെ അകത്തൊരു വിശ്വാസമുണ്ട്, ഈ പുരുഷന്റെ പുറകെ പോയാൽ നന്മ ലഭിക്കും. ആ പറഞ്ഞ വാക്കിലാണ് അവൾ പിടിച്ചത്, നായ്ക്കുട്ടി എന്നല്ല വിളിച്ചത്. നാഥ, ആട്ടിൻകുട്ടിയുടെ ഇവിടെ ഇടയ്ക്ക് അൺഓതറൈസ്ഡ് ആയിട്ട് പറ്റിക്കൂടിയ ഒരു പട്ടിക്കുട്ടിയാണ് ഞാൻ. പക്ഷേ എന്നെ കുട്ടി എന്നല്ല വിളിച്ചത്, ബിഗ് ഡോഗിന് ഇര നേടാം, പക്ഷെ സ്മോൾ ഡോഗ്സിന് ആ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കേ തിന്നാൻ പറ്റും. പിന്നെ ഈസ്റ്റേൺ കൾച്ചർ ബാക്ക്ഗ്രൗണ്ടിൽ എക്കോടും പടിഞ്ഞോട്ടും പടിഞ്ഞാറോട്ടും ഓടുന്ന കുറേ നായ്ക്കളുണ്ട്. ഒരു ജോലിയുമില്ല, വെരി ബിസി വിതൗട്ട് വർക്ക്. സ്ട്രീറ്റ് ഡോഗ്. സർ, ഐ ആം നോട്ട് എ സ്ട്രീറ്റ് ഡോഗ്, ബട്ട് ഐ എം എ പെറ്റ് ഡോഗ്. പിന്നെ കുറേ നായ്ക്കൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ, മാഡ് ഡോഗ്. കടിച്ച് പേ ഇളക്കി ബിമാരി ഫൈലാനെ വരെ കുത്തേ രോഗം വിഷമിക്കും. ഞാൻ ഒരു മാഡ് ഡോഗ് അല്ല, ഒരു മീ
വീക്ക്ഡ് ഡോഗ് ആണ്. പിന്നെ കുറെ നായ്ക്കൾ ഉണ്ടല്ലോ, മണപ്പിച്ച് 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 മണം എടുത്ത് പോലീസിന് കൊണ്ട് കൊടുക്കുന്ന പോലീസ് ഡോഗ്. സർ, ഐ ആം നോട്ട് എ പോലീസ് ഡോഗ് ബട്ട് ഐ എം എ പൊളൈറ്റ് ഡോഗ്. പിന്നെ കുറെ നായ്ക്കൾ ഉണ്ടല്ലോ, വ്രണം നക്കി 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 ലോക്കോസ് 16 വ്രണം നക്കുന്ന നായ്ക്കൾ, നല്ലതൊന്നും നക്കത്തില്ല, വ്രണം മാത്രം. അങ്ങനെയുള്ള നായ്, ഐ ആം നോട്ട് എ സോർ ലിക്കിംഗ് ഡോഗ് ബട്ട് ഐ എം എ ടേബിൾ ഫീഡിംഗ് ഡോഗ്. പിന്നെ സെക്കൻഡ് ചാപ്റ്റർ ലാസ്റ്റ് പാരഗ്രാഫിൽ വൊമിറ്റിംഗ് ഡോഗ് ഉണ്ടല്ലോ, ഷർദിൽ. നാഥ, ഞാൻ ഷർദിൽ തിന്നുന്ന പട്ടിയല്ല, ഞാൻ ബ്രെഡ് തിന്നുന്ന പട്ടിയാണ്. സോ സേർ, യു കോൾഡ് മീ എ ഡോഗ്, നീ എന്നെ ഡോഗ് എന്ന് വിളിച്ചു. ഞാൻ ബിഗ് ഡോഗ് അല്ല, സ്മോൾ ഡോഗ് ആണ്. സ്ട്രീറ്റ് ഡോഗ് അല്ല, പെറ്റ് ഡോഗ് ആണ്. മാഡ് ഡോഗ് അല്ല, മീറ്റ് ഡോഗ് ആണ്. പോലീസ് ഡോഗ് അല്ല, പൊളൈറ്റ് ഡോഗ് ആണ്. മാഡ് ഡോഗ് അല്ല, മീറ്റ് ഡോഗ് ആണ്. സോർ ലിക്കിംഗ് ഡോഗ് അല്ല, പിന്നെ യോ ടേബിൾ ഫീഡിംഗ് ഡോഗാണ്. ഞാൻ വൊമിറ്റ് ഈറ്റിംഗ് ഡോഗ് അല്ല, ഒരു ബ്രെഡ് ഈറ്റിംഗ് ഡോഗാണ്. അങ്ങനെ താഴ്ത്താൻ ഇന്ന് രാത്രി എത്ര പേര് തയ്യാറാകും? All that I need is one piece of bread. അവിടുന്ന് കൊണ്ടുവന്ന ആഹാരം മുഴുവനും ആട്ടുകൂട്ടികൾ കൊടുത്തുകൊള്ളൂ. ലൈഫ് ടൈം സപ്ലൈ എനിക്ക് വേണ്ട. 1 year സപ്ലൈ വേണ്ട, ആട്ടുകൂട്ടി കൊടുത്തുകൊള്ളൂ. 1 month ആഹാരം വേണ്ട, ആട്ടുകൂട്ടി കൊടുത്തുകൊള്ളൂ. 1 month ആഹാരം വേണ്ട, ആട്ടുകൂട്ടി കൊടുത്തുകൊള്ളൂ. 1 ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഡിന്നർ വേണ്ട, ആട്ടുകൂട്ടി കൊടുത്തുകൊള്ളൂ. 1 നേരം ഒരമ്മച്ചി മോൻ്റെ കൈ കൊടുത്തയച്ചത് 5 breads and 2 loaves അല്ലേ, 5 പോ 2 മീനും. അതും എനിക്ക് വേണ്ട. 1 bread അതും വേണ്ട. എതിർച്ചയ ആ കുഞ്ഞുങ്ങൾ നുറുക്കി നുറുക്കി തിന്നുമ്പോൾ ക്രംസ് താഴെ വീഴും, അത് പട്ടിക്കുട്ടികൾ വന്ന് ഒപ്പിയെടുക്കും. പക്ഷേ ഈ ക്യാമ്പസിൽ നായ്ക്കുട്ടികൾ വന്നില്ലല്ലോ, ഒറ്റ നായ്ക്കുട്ടിയെ വന്നുള്ളൂ. എനിക്കാകെ വേണ്ടത് 1 കഷണം അപ്പമാണ്, ജസ്റ്റ് 1 പീസ് ഓഫ് ബ്രെഡ്. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി? അങ്ങയുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഒറ്റ വാക്കുമതി, ഒറ്റ വാക്കുമതിയേ വനഭൂമി സൂര്യ നക്ഷത്രജാലങ്ങളും വൃക്ഷസ്ഥലതാദികളും പർവ്വജാതി ഇണജാതി കാട്ടുമൃഗം നാട്ടുമൃഗം സമസ്തവും ഉണ്ടാക്കിയത് ആ വാക്കിനാൽ, നിലനിർത്തുന്നത് വാക്കിനാൽ, നിർമൂലമാക്കുന്ന വാക്കിനാൽ, അലയടിച്ചു വരുന്ന തിരമാലകൾ ശാന്തമാക്കിയത് ഷാലോ ആ വാക്കിനാൽ തന്നെ. ആ ഒരു വാക്കുമതി 10 മാസത്തോളം ഉദരത്തിൽ ചുമന്ന വേദനയോടെ ജന്മം കൊടുത്ത എൻ്റെ മകൾ ശൈശവും പിന്നിട്ടു. താരാട്ടുപാടി താരാട്ടുപാടി ഉമ്മ വെച്ച് പ്രതീക്ഷിച്ചു ഞാൻ വളർത്തിയ എൻ്റെ കുഞ്ഞും. ശൈശവം കഴിഞ്ഞു, ബാല്യത്തിലോട്ട് കയറി, കൗമാരത്ത് എത്തുമ്പോൾ സാത്താൻ പിടിച്ചെടുത്തു. ചിലപ്പോൾ കരയുന്നു, ചിലപ്പോൾ ചിരിക്കുന്നു, തലമുടി വെച്ച് പറിക്കുന്നു, ഈ നീർച്ചാലകൾ ഒലിക്കുന്നു. ദൈവമേ, മന്ത്രവാദം ആഭിചാരം ക്ഷുദ്രപ്രയോഗം നോക്കി മതാധിപന്മാർ പലരും വന്നു, ഒരു രക്ഷയുമില്ല. അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ നിലവാരം ഗുരുതരമാണ്. അപ്പോൾ ഞാൻ കേട്ടു, ഇടയെ, നിന്റെ പ്രായത്തിൽ ഒരാൾ ഇസ്രയേലിൽ ജനിച്ചിട്ടുണ്ട്, ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി ഭൂതം വിട്ടുപോകും. അതെയോ സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. ആ അഫക്കഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ നായ്ക്കുട്ടിയെ പോലെ താഴ്ത്തി 1 കഷണം അപ്പം കിട്ടി. മടങ്ങി ചെന്നപ്പോൾ കുഞ്ഞിൻ്റെ മുഖരൂപം മാറി, ഒന്നൊരു തേജസ്. മമ്മി, പെൻസിൽ വേണം, പേന വേണം, ഫ്രോക്ക് വേണം, എണ്ണ വേണം, സോപ്പ് വേണം, തോർത്ത് വേണം, സ്കൂളിൽ പോകണം. എന്തോ പറ്റും മോളെ. അല്പസമയത്തിന് മുമ്പ് ഞാൻ കിടന്ന മുറിയിൽ ഒരു തേജസ് ഞാൻ കണ്ടു, ഒരാദൃശ്യകരം എന്നെ തൊട്ടു. പ്രൈസ് ദി ലോർഡ്. അഡ്വേർഡ് ഹാസ് പവർ. സ്നേഹിത, സ്നേഹിതേ, വഴിപഠിച്ച സന്തതിയെക്കുറിച്ച് വിഷമിക്കുന്നുണ്ടോ നീ? നീ പോറ്റി പുലർത്തിയ കുഞ്ഞ് സാത്താൻ്റെ പിടിയിലായോ? മക്കളുടെ ഭാവിക്ക് വേണ്ടി കരുതിക്കൂട്ടി ഒത്തിരി കാര്യം ചെയ്യുന്നു, പക്ഷെ സാത്താൻ പിടിച്ചെങ്കിൽ ഇന്ന് രാത്രി യേശുവിൻ്റെ കർത്തൃത്വം അംഗീകരിച്ച് നായ്ക്കുട്ടിയെ പോലെ താഴ്ത്തി 1 കഷണം അപ്പത്തിന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ കൈയുയർത്തി കർത്താവിനോടൊന്ന് പ്രാർത്ഥിച്ച്, ജസ്റ്റ് പീസ് ഓഫ് ബ്രെഡ്, 1 word ഫ്രം യുവർ മൗത്ത്, ഒരു വാക്ക്. ഇന്ന് രാത്രിയിലും ആ ശബ്ദത്തിന് ശക്തിയുണ്ട്. അമ്മയെ കാണണം നിങ്ങൾക്ക്, സോറി, അമ്മ യോഗത്തിലില്ല. ആ കുഞ്ഞിനെ കാണണോ, സോറി, ആ കുഞ്ഞ് യോഗത്തിലില്ല. ആ പോസ്റ്റൽമാരെ കാണണോ, സോറി, അവരാരും യോഗത്തിലില്ല. 11 പേര് പരദീസിലുണ്ട്, ഒരാൾ പാതാളത്തിലുണ്ട്, അവരാരുമില്ല. പക്ഷേ സൗഖ്യമാക്കാൻ ശക്തിയുള്ള യേശു ഇന്ന് രാത്രിയിൽ യോഗത്തിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൈ മാത്രം ഒന്ന് കാണട്ടെ. ജീസസ് ടച്ച് എവരി സോൾ. സോ അബ്രഹാം പൊടിയും വെണ്ണീറുമായി താഴ്ച്ചി, ദാവീദ് ഒരു ചത്തനായ താഴ്ത്തി, കനാന്യ സ്ത്രീയോ ഓ മീൻ ഒരു നായ്ക്കുട്ടിയെ പോലെ താഴ്ത്തി. യേശു തമ്പുരാൻ്റെ താഴ്മ ഒന്നുകൂടെ ഒന്ന് വായിച്ച യെശയ്യാ പ്രവചനം 53:7 വാക്യം വായിച്ചു. യെശയ്യാ 53:7 പ്ലീസ്. തന്നെത്താൻ താഴ്ത്തി വായ് തുറക്കാതെ ഇരുന്നിട്ടും, വായ് തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. അവൻ പീഡിപ്പിക്കപ്പെട്ടു കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും, യെസ്, രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വായ് തുറക്കാതിരുന്നു. മൗനതയിൽ അഥവാ
താഴ്മയിൽ ഹ്യൂമിലിറ്റിയിൽ സൈലൻസ് ഉണ്ട്. യേശുവിന് വാതുറക്കം അറിഞ്ഞുകൂടായിരുന്നു. 12 വയസ്സിൽ തന്നെ പരീക്ഷ പ്രമാണികളെ വായടച്ചവനല്ലേ ക്രിസ്തു? നസറെത്ത് പള്ളിയിലെ പ്രസംഗം കേട്ടപ്പോൾ ലാവണ്യ വാക്കൽ നിമിത്തം ആശ്ചര്യപ്പെട്ടില്ലേ? എം ഔ ശിഷ്യന്മാർ പറഞ്ഞില്ലേ അവൻ നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ കഥയെ കത്തിക്കൊണ്ടിരുന്നില്ലേ? കത്തിക്കുന്ന വാക്കുകൾ, ലാവണ്യ വാക്കുകൾ, ശുദ്ധീകരിക്കുന്ന വാക്കുകൾ, അധികാരത്തിന്റെ വാക്കുകൾ നമ്മുടെ കർത്താവിനുണ്ടറിയാമോ? മത്തായി 5:6-7 നീണ്ട പ്രസംഗം, ലോങ്സ്റ്റ് സെർമൺ ഓഫ് ദ ഗ്രേറ്റസ്റ്റ് പ്രീച്ചർ, പ്രസംഗിക്കാൻ അറിയാം. John 14:15-16 അനദർ ലോങ്സ്റ്റ് സെർമൺ. ഇത്രയും പ്രസംഗ ചാതുര്യമുള്ളവൻ, വായടച്ചു മറുപടി കൊടുക്കുന്നവൻ, കുടുക്ക് ചോദ്യത്തിന് മിടുക്ക് മറുപടി പറയുന്നവൻ, ഹെരോദാവിന്റെ മുൻപിൽ, പീലാത്തോസിന്റെ മുൻപിൽ ഒരക്ഷരം പോലും പറയാൻ നിൽക്കുന്നെങ്കിൽ ആ മൗനതയ്ക്ക് പിന്നിലൊരു വലിയ വിജയമുണ്ട്. തന്നെത്താൻ അഭിഷിക്ത നിനക്കെതിരായി എത്ര ആക്രോശ ശബ്ദങ്ങൾ. 22 സങ്കീർത്തനത്തിൽ നായ്ക്കൾ എന്നെ വളഞ്ഞു, കാളകൾ എന്നെ ചുറ്റി, ഭാഷാൻ കൂറ്റന്മാരുടെ ആക്രോശം. നായ്ക്കൾ, ഭാഷാൻ കൂറ്റന്മാർ, കാളകൾ, ഭൂപക്ഷിയോളിറന്ന സിംഹം പോരാ, കാട്ടുപോത്തുക്കൾ കൊമ്പുകൊണ്ട് കുത്തി വേദനിപ്പിക്കുമ്പോഴും ഞാൻ അതിൻ്റെ നടുവിൽ ഉത്തരമരളുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ഒരു മറുപടിയും പറയാതെ അഭിഷിക്തരെ ചള്ളവാരി എറിയുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, കല്ലുവാരി എറിയുമ്പോൾ, സഹോദരാ സഹോദരി വിഷമിക്കരുത്, നിന്റെ കർത്താവ് വായു തുറക്കാതിരുന്നെങ്കിൽ, പ്രൈസ് ദ ലോർഡ്, പ്രൈസ് ദ ലോർഡ്. നിനക്കും Meekness is not a weakness. Silence is not a weakness. ശബ്ദം നമ്മുടെ ദൈവകർത്താവിന് മൗനമായിരിക്കാൻ അറിയാം. കഴിഞ്ഞ രാത്രി അനുഗ്രഹിക്കുന്ന ദൈവദാസൻ വചനം സംസാരിച്ചില്ല. മോശയുടെ ആക്രോശ ശബ്ദം ജ്വലിച്ച് പ്രകാശിച്ച് പാതെ പലക എറിഞ്ഞു പൊട്ടിച്ചു. അത്ര അതാണ് ധാർമ്മിക രോഷമ. കോപം പാപമാണ്, പാപത്തിനെതിരെയുള്ള കോപം പാപമല്ല. പക്ഷേ അവനെതിരായിട്ട് അതെ വിമർശനം ഉയർന്നപ്പോൾ അവനെക്കുറിച്ച് Numbers 12:3, 12 വരുമ്പോൾ ഞാൻ പറയുന്നു, മോശ എന്ന പുരുഷനോ ഭൂതലത്തിലൊക്കെ അതിസൗമ്യനാണ്. അതുകൊണ്ട് എതിരാളികളുടെ നടുവിൽ ശാന്തത, സൗമ്യത, മൗനത ഒരു പരാജയമല്ല എന്ന് യേശു പഠിപ്പിച്ചു. ആ സൗമ്യതയിൽ എൻ്റെ നാമം വിളിക്കപ്പെട്ട എൻ്റെ ജനം തങ്ങളെ തന്നെ തരുതി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ചാൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപങ്ങൾക്ക് മോചനം വരുന്നു. ഒന്ന് വായിച്ചത് അതേ Proverbs 28:13 സദൃശ വാക്യങ്ങൾ 28:13 വാക്യം വായിക്കൂ. തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവന് ഗുണം പിടിക്കയില്ല, പിന്നെ അവയെ ഏറ്റുപറഞ്ഞു ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. പാപം സാർവത്രിക പ്രശ്നമാകട്ടെ, സിൻ ഈസ് എ യൂണിവേഴ്സൽ പ്രോബ്ലം, ബട്ട് ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് സിൻ ഈസ് ഡിഫറെന്റ് ഫ്രം പേഴ്സൺ ടു പേഴ്സൺ. എല്ലാവരും പാപം ചെയ്തു, ദൈവതേജസ് ഇല്ലാത്തവരെ ചിലർ വിചാരിക്കുന്നു, ഹല്ലേലൂയ, പാപമില്ല, സ്വർഗമില്ല, ഭൂതമില്ല, അഭിലാഷമില്ല, നരകമില്ല, മരണാനന്തര ജീവിതമില്ല, പാപമേ ഇല്ലെന്ന് വിചാരിക്കുന്നൊരു കൂട്ടരുണ്ട്. വേറെ ചിലർ വിചാരിക്കുന്നു, എത്ര പാപം ചെയ്താലും ഏറ്റവും വലിയ സ്വത്രാഴ്ച കൊണ്ടുവന്ന് സ്വത്രാഴ്ച പാത്രത്തിൽ ഇട്ടാ അത് കേൾക്കുമ്പോൾ പാപം ചെയ്യും. ദൈവം പാപമോചനം നൽകുന്ന കച്ചവടക്കാരനല്ലെന്ന് ഇന്ന് രാത്രി അറിയണം. വേറെ ചില ആളുകൾ വിചാരിക്കുന്നു, എത്ര പാപം ചെയ്ത് കിടന്നാലും നീളമുള്ള കുപ്പായത്തോടും സുഗന്ധമുള്ള കുന്തിരുക്കത്തോടും ഈണമുള്ള പ്രാർത്ഥനയോടും കിലുക്കുള്ള മണിയോടും കൂടെ കിലുക്കി കിലുക്കി കുലുക്കി കിലുക്കി കുലുക്കി കുലുക്കി കിലുക്കി കിലുക്കി ചുറ്റു സുഗന്ധമായ ആ നല്ല പുകയൊക്കെ മൃതശരീരത്തിന് മൂക്കിലോട്ട് അടിക്കുമ്പോൾ ആത്മാവ് സ്വർഗത്തിൽ പോകും. മക്കളെ വേദന വേദന നിവരുത്, നിന്റെ പണം ചെലവഴിക്കരുത്. വാഴയ്ക്ക് വളമിടേണ്ടത് വാഴക്കൊല വെട്ടിയ ശേഷമല്ല, വാഴ നട്ടു, വാഴ വളർന്നു, വാഴ കുലച്ചു, കുലപഴുത്തു, മാർക്കറ്റ് കൊണ്ട് വിറ്റു, പിന്നെ വാഴപ്പിണ്ടിക്ക് വളമിട്ട പ്രയോജനമില്ല. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ ദൈവസന്നിധിയിൽ വെറുതെ മെനക്കെടു. ഏറ്റവും ടോപ്പ് ലീഡർ വന്ന്, ഏറ്റവും ടോപ്പ് പട്ടിക്കകത്ത് വെച്ച്, ഏറ്റവും ടോപ്പ് പ്രസംഗം ചെയ്ത്, ഏറ്റവും ടോപ്പ് രീതി അടക്കിയാലും ഗുണപ്പെടാത്തവൻ സ്വർഗത്തിൽ പോകയില്ല. വീണ്ടും ജനിക്കാത്തവൻ സ്വർഗത്തിൽ പോകത്തില്ലേ? ആ മേ അത് വിശ്വസിക്കുന്നവർ മാത്രം ദൈവത്തെ ശ്രദ്ധിച്ചാൽ മതി. പാപം സാർവത്രികമാണ്, പക്ഷേ മനോഭാവം വിഭിന്നം പലതരത്തില്. ഉദാഹരണം, എ സ്വീറ്റ് സ്മെല്ലിംഗ് റോസ് ഫ്ലവർ, സുഗന്ധപൂരിതമായ റോസ് പുഷ്പം ഒരു ശിശുവിൻ്റെ കൈ കൊടുക്കൂ, അത് പിച്ച് ചിന്തി ഞെവിടി പൊടിച്ച് കുറച്ച് മൂക്കിനകത്ത്, കുറച്ച് വായിക്കാത്ത്, കുറച്ച് ചെവിക്കകത്ത് കേട്ടിരിക്കും. അത് ടോയ്, അത് വാങ്ങിച്ചിട്ടൊരു പശുവിൻ്റെ കൈ കൊടുക്കും, വാ പൊളിച്ചൊക്കെ തിന്നും. അത് വാങ്ങിച്ച് ഒരു കവിയുടെ കയ്യിൽ കൊടുക്കും, അവൻ പറയും, പുല്ലിന് തുല്യാമി ജീവിതം വയലിൽ, അവൻ്റെ പാട്ടുണ്ടാക്കും. ആ കവിയുടെ കയ്യിൽ നിന്നതൊരു സയൻറ്റിസ്റ്റിനെ കൊടുക്കൂ, അവൻ ഗവേഷണം ചെയ്യും, എന്താ ഇപ്പൂ വീണത്, വീണപ്പോൾ എന്താ മേലോട്ട് പറഞ്ഞത്, എന്താ താഴോട്ട് വീണത്, അവൻ്റെ ബ്രെയിൻ മസ്തിഷ്കം മുഴുവനും അങ്ങ് സയൻസ്. ആ പുഷ്പം വാങ്ങി ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരെ കൊടുക്കൂ, ഒന്ന് മണപ്പിച്ചു, രണ്ട് മണപ്പിച്ചു,
മാക്സിമം മൂന്ന് മണപ്പിച്ചിട്ട് എടുത്ത് എറിഞ്ഞിട്ട് അവൻ്റെ ഭട്ടിന് പോകും. അതേ പുഷ്പം പിടിക്കുന്ന സ്ത്രീകളെ കൊടുക്കും, അത് മണപ്പിച്ച് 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 അവൾ കളയത്തില്ല. ചില സ്ത്രീകൾ പുറേ വരുന്നവർക്കൂടെ മണക്കാൻ വേണ്ടി തലമുടി വെച്ച് വിടുന്നു. പുഷ്പം ഒന്നാണ്, വീക്ഷണം പലതാണ്. ശിശുവിന് കളിപ്പാട്ടം, പശുവിന് തീറ്റ സാധനം, കവിക്ക് ഗാനവസ്തു, ശാസ്ത്രജ്ഞന് ഗവേഷണ വസ്തു, പുരുഷനത് മണപ്പിച്ച് കളയാനുള്ളത്, സ്ത്രീക്ക് മണപ്പിച്ച് സൂക്ഷിക്കാനുള്ളത്. ഇതുപോലെ പാപത്തിൻ്റെ ദുർഗന്ധം അവരവരുടെ മനോഗതി അനുസരിച്ച് പാപത്തെ കാണും. എക്സാമ്പിൾ നമ്പർ ടു, എ പിഗ് ആൻഡ് എ ഷീപ്പ്. ഒരു പന്നിക്കുട്ടിയും ഒരാട്ടിൻകുട്ടിയും ഒരുപോലെ ഹൊറിബിൾ പിറ്റ് ആൻഡ് മെറിക്കളെ നാശകരമായ കുഴിയിലും കുഴിഞ്ഞ ചേറ്റിലും വീണാൽ കരയുന്ന ഏത് കുട്ടിയാണെന്നറിയാമോ? ആട്ടിൻകുട്ടി, അമ്മാ എന്നെ രക്ഷിക്കണേ നിലവിളിക്കും ആട്ടിൻകുട്ടി. കരയിൽ കൂടെ പോകുന്ന ഒരുത്തൻ ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് കരളലിഞ്ഞ് കരകൾ നീട്ടി കരയിൽ കയറ്റി വിട്ടാലും ആട്ടിൻകുട്ടിക്ക് സ്വസ്ഥതയില്ല കേട്ടോ. ഭിത്തിയിലോ കയ്യാലയിലോ വൃക്ഷത്തിലോ മതിലോ ഉരുമി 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 നന്നാവും. അതിൻ്റെ കണ്ടംപററി എന്ന് പറഞ്ഞാൽ സമകാലികനായി കിടക്കുന്ന പന്നിക്കുട്ടിയോ അതിൽ വീണപ്പോൾ എന്ത് ആനന്ദം, എനിക്ക് എന്ത് ആനന്ദമോ, എന്തൊരു സന്തോഷം. ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് കരളലിഞ്ഞ് കരങ്ങൾ നീട്ടി കരയിൽ കയറ്റി വിട്ട കരങ്ങൾ കൊണ്ട് തന്നെ പന്നിക്കുട്ടിയും കൈ കെട്ടി മനോഹരമായ ചൂടുവെള്ളത്തിൽ കുളിപ്പിച്ച് സ്പോഞ്ച് കൊണ്ട് ഈരേടേയും തോർത്തുകൊണ്ട് തോർത്തി അതിന് ഉണക്കിയിട്ട് സ്പോഞ്ച് പൗഡർ കുട്ടിക്കുറ നിവ്യ ക്രീം ലാക്ടോകലാമിൻ എല്ലാം പുരട്ടി വിട്ടാലും പത്ത് മിനിറ്റ് കഴിഞ്ഞ് എവിടെ പോകുന്നു? സെക്കൻഡ് പീറ്റർ സെക്കൻഡ് ചാപ്റ്റർ ഉണ്ട്, ഓർമ്മയുണ്ടോ? കുളിച്ചിട്ട് പിന്നെയും ചള്ളയിൽ ഉരുളുവാൻ പോകുന്ന പന്നി. ആട്ടിൻകുട്ടി പന്നിക്കുട്ടി ഒരേ ഹൈറ്റ് ഒരേ വെയിറ്റ് ഒരേ പ്രായമാണെങ്കിലും രണ്ടും രണ്ട് കുടുംബത്തിൽ പെട്ടതാണ് മക്കളെ. യേശുക്രിസ്തു ചങ്കില ചുടു ചോര ചിന്തി വീണ്ടെടുത്ത ദൈവസഭയെ വിളിച്ചത് ചെറിയ പന്നിക്കൂട്ടമേ എന്നല്ല, ചെറിയ ആട്ടിൻകൂട്ടമേ എന്നാണ്. ഞാൻ പന്നിക്കൂട്ടത്തിലല്ല, ആട്ടിൻകൂട്ടത്തിലെ നിശ്ചയമുള്ളവർ മാത്രം മാത്രം കരങ്ങൾ ഉയർത്തി അല്പസമയം ഉറവതലൂയ. ഇന്ന് രാത്രി കൈ ഉയർത്തിയ ഒരെണ്ണത്തെ നാളെ ചള്ളക്കുഴി കണ്ടേക്കരുത്. ആറ്റിറ്റ്യൂഡാ, എനിക്ക് തെറ്റുപറ്റിയൊന്നൊന്ന് കൺഫസ് ചെയ്യാൻ പറ്റുന്ന വിഷമം. ആദ്യം നരനും നാരിയും ഭാവം ചെയ്തു. ദൈവം വന്ന് ചോദിച്ചു, നിനക്ക് എന്ത് പറ്റി? അതുമേ ഞാനൊന്നും പഠിച്ചല്ല, എന്നോടുകൂടെ ഇരിപ്പാൻ നീ തന്ന ഈ സ്ത്രീ വൃക്ഷവൽ നിന്നു കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹപ്പെട്ടില്ല. ഞാൻ ഏകനായിരിക്കും നന്നല്ലെന്ന് ഞാനല്ല കണ്ടത്, നീയാ കണ്ടത്. ഉറക്കിയത് നീ, എല്ലെടുത്ത് നീ, സ്ത്രീ ഉണ്ടാക്കി നീ, കല്യാണം നടത്തി. ഇവളോട് ചോദ്യം, സ്ത്രീയെ നീ എന്തോ ചെയ്ത്, നീ ഇങ്ങോട്ട് ഉണ്ടാക്കി വിട്ട ജന്തു, പാമ്പൻ്റെ വഞ്ചിച്ചു, എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ എത്ര ഭാരമാണ് മക്കളെ. വളരെ പ്രയാസമാണ്. അകൃത്യങ്ങളെ മറക്കുന്നവന് ശുഭം വരികയില്ല. ആദം പഴിചാരി, ഹൗവ പഴിചാരി, അവർക്കുണ്ടായ ആദ്യത്തെ കൺമണി കായ് സ്വന്തം അനുജനെ വകവരുത്തി മടങ്ങി വരുമ്പോൾ ചോദിച്ചു, വേർ ഈസ് യുവർ ബ്രദർ? ദൈവമേ തെറ്റുപറ്റി എന്നാണ് പറയുന്നത്. ആ മൈ ദ കീപ്പർ ഓഫ് മൈ ബ്രദർ, ഞാൻ എൻ്റെ അനുജൻ്റെ കാവൽക്കാരനോ? ശ്രദ്ധിക്കൂ, മറുതലിക്കുന്ന കായ് നിഷിദ്ധ വസ്ത്രങ്ങളെടുത്ത് കുഴിച്ചു മൂടി ടിപ് ടോപ്പായി നടക്കുന്ന ആഖാൻ, അവൻ ഹാമേൻ വിചാരിച്ചു, എന്ത് പാപം ചെയ്താലും കുഴിച്ചു മൂടിയാൽ മതി എന്നേ. അതിന് 11th കമാൻഡ്മെന്റ് എന്ന് പറയും, എന്താ? ദൗ ഷാൽ നോട്ട് ബി ഫൗണ്ട് ഔട്ട്, ആരും നിന്നെ കണ്ടുപിടിക്കരുത്. മനുഷ്യൻ്റെതല്ല 11th കൽപ്പന. എന്നാ മക്കളെ, മൂടി വെച്ചതൊന്നും വെളിച്ചത്ത് വരാതിരിക്കയില്ല. നീ സകല വാതിലും അടച്ചാലും സകല ജനലും ക്ലോസ് ചെയ്താലും സകല കർട്ടനും ഇട്ടാലും 0 point ബൾബില്ലെങ്കിലും ഉത്തരത്തിൽ പറ്റിപ്പിടിച്ച് മേലോട്ട് തൂങ്ങിക്കിടക്കുന്ന പല്ലിക്കുട്ടിയും കട്ടിൻ്റെ കീഴെ പാത്തിരിക്കുന്ന മൂട്ടക്കുട്ടിയും ചെലന്തി വലയെന്ന് ഒളിഞ്ഞു നോക്കുന്ന ചെലന്തിക്കുട്ടിയും മൂളിപ്പാട്ട് പാടിപ്പാടി പാടിപ്പാടി കട്ടിൻമീതെ വട്ടമിട്ട് പറക്കുന്ന കൊതുകിൻ കുഞ്ഞും മാത്രമല്ല മക്കളെ പാപം കാണുന്നത്. അഗ്നി ജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ഒരുവൻ ഉണ്ടെങ്കിൽ മൂടി വെച്ചതൊന്നും വെളിച്ചത്ത് വരാതിരിക്കയില്ല. ഗേഹസിയേ നീ എവിടെ പോയി? ഞാൻ എങ്ങും പോയില്ല. ദ്രവ്യാഗ്രഹത്തിൻ്റെ പിന്നാലെ കള്ളക്കഥ ചമച്ചു പറയുന്നു, ഞാൻ എങ്ങും പോയില്ല. പച്ചക്കള്ളം അവരുടെ വായിലൊട്ടും പല്ലില്ലെന്നല്ല, 32 കൊണ്ട് സലൈവ ഉണ്ടാക്കൊണ്ട് ഈ ഒരു സാധനമില്ല, പച്ചക്കള്ളം. ആമേൻ. ശൗലേ, എൻ്റെ കാതുകളിൽ കേൾക്കുന്ന കാളകളുടെ മുക്കുറയും ആടുകളുടെ കരച്ചിലും എവിടെ? ഞാൻ യഹോവയ്ക്ക് യുദ്ധം ചെയ്യാൻ കൊണ്ടുവന്നു. ജസ്റ്റിഫിക്കേഷൻ, ശ്രദ്ധിക്കൂ, പാപം സാർവത്രികമാണ്, മനോഭാവം വിഭിന്നമാണ്. പഴിചാരുന്ന ആദാം, മറുതലിക്കുന്ന കായിൻ, കുഴിച്ചു മൂടുന്ന ആഖാൻ, കള്ളം പറയുന്ന ഗേഹസി, നീതീകരിക്കുന്ന ശൗൽ, കെട്ടി ഞാൻ ചത്തുകളയുന്ന യൂത, ഇവരെല്ലാം ശപിക്കപ്പെട്ടപ്പോൾ ഒരു കുഞ്ഞിനെ പോലെ അലറിക്കരഞ്ഞ ദാവീദ് നീതീകരിക്കപ്പെട്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവം നോക്കുന്നു, സ്വയം താഴ്ത്തു, പാപമേറ്റവരെ പ്രൈസ്തു. എന്താ എൻ്റെ പോഷത്വം ഹേതുവായി എൻ്റെ വ്രണങ്ങൾ ചീഞ്ഞു നാറുന്നു. നാറ്റം പലർക്കും നാറുന്നുണ്ട്, പക്ഷേ ഇപ്പം അത് മാറി. മാറുമല്ല, നിന്റെ മൂക്കങ്ങ് യൂസ്ഡായി. എത്ര വഞ്ചനകൾ, ചതിവികൾ, കള്ളത്തരങ്ങൾ, ദുർനടപ്പുകൾ, മദ്യപാനങ്ങൾ ഒക്കെ ചെയ്തിട്ടും ആ മേ ഷൈൻ ചെയ്യുന്ന സ്നേഹിത, ഈ പാപത്തിൻ്റെ ദുർഗന്ധം ഇന്ന് രാത്രി നീ മനസ്സിലാക്കിയെങ്കിൽ കൊള്ളായിരുന്നു.